മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും സരിതായസ് നായരെ വിളിക്കാറുണ്ടായിരുന്നുവെന്ന് സലീം രാജ്. സരിതയെ പരിചയപ്പെട്ടത് പാലായിൽ മുഖ്യമന്ത്രിയുടെ പരിപാടിക്കിടെയാണ്. പല ഉന്നതരുടെയും ഫോൺ നമ്പറുകൾ സരിത വാങ്ങിയെന്നും സോളാർ കമ്മീഷണർ സലീം രാജ് മൊഴി നൽകി. വിവരങ്ങളുമായി ജോഷി കുര്യനാണ് ചേരുന്നത്. ജോഷി, സലീം രാജിന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? 11:30 മുതലാണ് സലീം രാജിന്റെ മൊഴി സോളാർ കമ്മീഷൻ രേഖപ്പെടുത്തി തുടങ്ങിയത്. അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ കളപ്പളാമറ്റത്തെ പരിപാടിയിൽ വെച്ച് പൊതുപരിപാടിയിൽ വെച്ചാണ് സരിതയെ പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് സൗഹൃദമായി മാറി. സരിതയെ പലപ്പോഴും വിളിക്കാറുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പലതവണ വിളിച്ചിട്ടുണ്ട്. ലാൻഡ് ഫോണിൽ നിന്നാണ് മിക്കപ്പോഴും വിളിച്ചിരുന്നത്. താൻ അവിടെ ഉണ്ട് എന്നറിഞ്ഞ് സരിതയും പലപ്പോഴായി തന്നെ വിളിച്ചിരുന്നു. സരിതയ്ക്ക് ഉന്നത ബന്ധങ്ങളുണ്ട് എന്ന് അന്നേ തന്നെ തോന്നിയിരുന്നു. സരിതയ്ക്ക് രാഷ്ട്രീയപരമായി നല്ല അറിവുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ താൻ സംസാരിച്ചിരുന്നു. മാത്രമല്ല, തന്റെ ഒരു ബന്ധുവായ മുജീബിന് ജോലി വാങ്ങി നൽകാമെന്ന് സരിത തന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഒന്നും തന്നെ നടന്നില്ല. മാത്രവുമല്ല, സരിതയുടെ സൗന്ദര്യത്തെക്കുറിച്ചും സരിതയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും ഒക്കെ തങ്ങൾ ഇരുവരും രാത്രിയിൽ മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നു എന്നാണ് സലീം രാജ് മൊഴി നൽകിയത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് പോലീസ് തന്നെ കണ്ട് ചോദിച്ചിരുന്നു. ADGP ഹേമചന്ദ്രനും ഒപ്പം തന്നെ ഇപ്പോഴത്തെ DGP സെൻകുമാറും തന്നെ കണ്ട് വിവരങ്ങൾ ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ ഓഫീസിൽ വെച്ചാണ് തന്നെ ചോദ്യം ചെയ്തത്. ആ ഘട്ടത്തിൽ സരിതയെ വിളിക്കാറുണ്ടായിരുന്നു താൻ പറഞ്ഞിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നായാണോ വിളിച്ചത് എന്ന് തന്നോട് ഇരു പോലീസ് ഉദ്യോഗസ്ഥരും ചോദിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ സരിത നായർ സോളാർ കമ്മീഷണിൽ സലീം രാജ് സോളാർ കമ്മീഷണിൽ പറഞ്ഞത്. ശരി ജോഷി.